നമസ്കാരം. 2019-ൽ അമേരിക്കൻ സേന വധിച്ചുവെന്ന് കരുതപ്പെടുന്ന ഒരു മലയാളി യുവാവിൻ്റെ തീവ്രവാദ ആഹ്വാനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. നർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദിനും അടിമപ്പെടരുത് എന്ന പാലാ ബിഷപ്പിൻ്റെ ആഹ്വാനത്തോടെയാണ് കേരളത്തിൽ കലാപമായി മാറിയ ഈ വിഷയവും ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത്തരം വിഷയങ്ങൾ മതസ്പർദ്ധ ഉണ്ടാക്കുന്നതാണ് എന്ന് പല കോണുകളിൽ നിന്നും നിർദ്ദേശങ്ങൾ വന്നിരുന്നു. എന്നാൽ പല അതിരൂപതകളും ഈ വിഷയം ഗൗരവകരമായി ഏറ്റെടുക്കുകയാണ് ഉണ്ടായത്. സത്യത്തിൽ ഈ വിഷയം ആ പ്രസംഗത്തോടെ അവസാനിക്കുമായിരുന്നു. എന്നാൽ ബിഷപ്പ് സംസാരിക്കുന്ന വീഡിയോ എങ്ങനെയോ പുറത്തുവരികയും അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തതോടെയാണ് ഇത് വലിയൊരു വിഷയമായി മാറിയിരിക്കുന്നത്. അതിനു പുറമെ ചില മുസ്ലിം സംഘടനകൾ ഇതിനെ എതിർത്തുകൊണ്ട് പരസ്യമായി പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നടത്തുകയും പാലാ അതിരൂപതയിലേക്ക് മാർച്ച് നടത്തുകയും ചെയ്തു. ഇതിനെ വൻ കലാപമാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ തീവ്രവാദത്തെ അനുകൂലിക്കുന്നൊരു നിലപാടാണ് ഇതെന്ന് പറഞ്ഞു തുടങ്ങുന്ന ചർച്ച ഇപ്പോൾ കാസർഗോഡുകാരനായ അബ്ദുൾ റഷീദിൻ്റെ തീവ്രവാദ ആഹ്വാന സന്ദേശമായാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. ബഹുദൈവ വിശ്വാസികളെയും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും പല വിധങ്ങളിൽ കൊല്ലണമെന്ന് പറയുന്ന റഷീദിൻ്റെ വാക്കുകൾ കേരളത്തിലെ ആർക്ക് അയച്ചു കൊടുത്താണ് എന്ന് വ്യക്തമല്ല. ഇതിൽ അന്വേഷണം നടന്നിട്ടില്ല. ഇതിനിടെ ഇയാൾ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം ബാധിക്കുന്നത് ഐക്യവും സാഹോദര്യവും മതേതരത്വവും പുലർത്തുന്ന മുസ്ലിം സമുദായത്തെ തന്നെയാണ് എന്നതാണ് സത്യം. ജിഹാദിനോ തീവ്രവാദത്തിനോ മതമില്ല എന്ന പൊതുതത്വം സമൂഹം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവരെ അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക, അവരല്ലാ അല്ലാത്തവരെ ആരാധിക്കുന്നു, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നീക്ക് ഉണ്ട്? നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ, എന്നിട്ടും നിങ്ങളെ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാദികളെ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക, അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക, എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട്, അവിടെ തൃശ്ശൂർ പൂരം ഉണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്തരങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മൾ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ? ഇനി വെപ്പൻസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെഷീൻ ഗൺസ്, കലാഷൻകോഫ്, ഇതേപോലെ എന്താണ് അല്ലെങ്കിൽ വെറും പിസ്തോൾ അത് കിട്ടുന്നുണ്ടെങ്കിലോ? നിങ്ങൾ ഇപ്പൊ ലാസ് വെഗാസിൽ കുറച്ചു നാൾ മുമ്പ് നടന്നില്ലേ, നമ്മളൊരു സപ്പോർട്ടർ എന്താ ചെയ്തത്, ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ റോക്ക് കോൺസെർട്ടിൽ ഷെയ്ത്താന്റെ എന്താണ് കൊട്ടാരത്തിൽ അവിടെ പോയിട്ട് എന്താണ് എത്ര എത്ര ആൾക്കാരെ അവിടെ ഇല്ലാതാക്കി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതുപോലെ വെപ്പൺസ് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഒരു എന്താണ് എന്തെങ്കിലും അവിടെ ചെയ്യ്, അല്ലെങ്കിൽ എന്നാ മിനിമം ഒരു റെയിൽ പാളയങ്ങ് തെറ്റിക്കാൻ നോക്ക്, ഒരു ട്രെയിൻ എന്താണ് മറിഞ്ഞിട്ട് എന്താണ് കുഫാരിങ്ങൾ ഇല്ലാതാവട്ടെ, അല്ലെങ്കിൽ എന്താണ് മിനിമം ഒരു കത്തിയെങ്കിലും കത്തി ഉപയോഗിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരിക്കലും എന്താണ് നിങ്ങൾ എന്നിട്ട് വിചാരിക്കാൻ പാടില്ല നമ്മൾ ഇത് ചെയ്തിട്ട് നേരെ പോയി അറസ്റ്റ് ആവും. ഇല്ല, നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്യണം മാക്സിമം. നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങൾ ജിഹാദ് ചെയ്യുക അവിടെ. നിങ്ങൾക്ക് ഹിജ്റ ചെയ്യാൻ ഇവരെ സമ്മതിക്കുന്നില്ല. നിങ്ങൾ അവിടെ എന്താണ്